ഹലോ ഗായ്സ്, ഹലോ എവ്രി വൺ. പവൻ ജിനോ തോമസ് ഹിയർ. ഐ ലവ് യു ആൾ സോ മച്ച്. ഐ നെവർ എക്സ്പെക്റ്റഡ് ദിസ് ലവ് ഫ്രം ഓൾ യു ഗായ്സ്. താങ്ക് യു സോ മച്ച് ഫോർ സപ്പോർട്ടിംഗ് മീ. യു നോ ഐ എം വെരി സാഡ് ആൻഡ് യു നോ ഐ ഫീൽ ലൈക്ക് ക്രൈയിങ് റൈറ്റ് നൗ. എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സപ്പോർട്ടാണ് എനിക്ക് വെറും 10 ദിവസം കൊണ്ട് ലഭിച്ചത്. ഞാൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയത് കുറേ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ്. അറ്റ്ലീസ്റ്റ് ഒരു ടോപ്പ് ഫൈവിലെങ്കിലും വരണമെന്നുള്ള ഒരു ആഗ്രഹം ആഗ്രഹിച്ചാണ് ഞാൻ ബിഗ് ബോസിൻ്റെ ഷോയിൽ പോയത്. എന്നെ ആരും സ്നേഹിക്കുമെന്നോ അതോ ഞാനൊന്നും ആരുടെയും ഒന്നും പ്രതീക്ഷിക്കാതെ ഞാൻ ഷോയിൽ പോയത്. ഞാൻ എങ്ങനെയായിരുന്നു പുറത്ത് അതുപോലെ തന്നെയായിരുന്നു ഞാൻ അകത്തും. പക്ഷേ നിങ്ങളുടെ ഈ ലവ് ആൻഡ് സപ്പോർട്ട്, ഞാൻ അകത്തിരുന്ന സമയത്ത് എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ പുറത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഞാനിതൊക്കെ കണ്ടപ്പോൾ ആകെ എനിക്ക് കരച്ചിൽ വന്നു. ബിക്കോസ് എൻ്റെ സിവിയർ ബാക്ക് പെയിൻ കാരണം ഞാൻ ക്വിറ്റ് ചെയ്തതാണ് ബിഗ് ബോസ്. ബിക്കോസ് ഐ കാൺ കണ്ടിന്യൂ ഇൻ ദാറ്റ് ഷോ. എനിക്കൊരു ടാസ്ക്കും പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. പക്ഷേ ഈ ചുരുക്കം 10 ദിവസം കൊണ്ട് നിങ്ങൾ എനിക്ക് ഇത്രയും സപ്പോർട്ട് തന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സങ്കടമാണ് തോന്നുന്നത്. കാരണം നിങ്ങളെ എല്ലാവരെയും ഡിസപ്പോയിൻ്റ് ചെയ്ത ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങളെനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. ഈ മൊമെൻറ്റിൽ എന്നെപ്പോലൊരു മനുഷ്യന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെട്ട് ഇത്രയധികം ആർമീസൊക്കെ ക്രിയേറ്റ് ചെയ്ത നിങ്ങൾക്ക് എൻ്റെ ഭാഗത്തു നിന്നൊരു പ്രോപ്പർ റിയാക്ഷൻ ഇല്ലാതെ വന്നപ്പോൾ ഒരു സങ്കടം എനിക്കിപ്പോഴും ഐ റിഗ്രറ്റ് ഇറ്റ് സോ ബാഡ്ലി. യു നോ എനിക്ക് ഞാനിപ്പം തോന്നുന്നത് എനിക്ക് ഷോയിൽ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ബാക്ക് എൻ്റെ നടു ഒടിഞ്ഞാലും ഇപ്പം ഈ മൊമെൻറ്റിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ആ ഷോ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം നിങ്ങൾ കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് എനിക്കൊരു നിങ്ങളെ ഡിസപ്പോയിൻ്റ് ചെയ്ത ഒരു ഫീലാണ് ഇപ്പം തോന്നുന്നത്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങളുടെ ഈ സപ്പോർട്ടും ലവ് ആൻഡ് കെയർ. താങ്ക് യു സോ മച്ച് എവറി വൺ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നെ ഇത്രയും അധികം ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നത്, എനിക്ക് സ്നേഹം കൊടുക്കുന്നത്, പകർന്നു തരുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം ഞാൻ എങ്ങനെയാണോ പുറത്ത് അതുപോലെ തന്നെയായിരുന്നു ഞാൻ ഇൻസൈഡ് ബിഗ് ബോസ്. ഐ ഡിഡ്ന്റ് ഫേക്ക് മൈ ക്യാരക്ടർ അറ്റ് ഓൾ. പിന്നെ ബിഗ് ബോസ് ക്വിറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ കുറേ ആലോചിച്ചു. കാരണം മെയിൻ റീസൺ എന്ന് വെച്ചാൽ രഹിത് സാറാണ്. എനിക്ക് രഹിത് സാറെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം വെല്ലിയേട്ടനെ പോലാണ് എനിക്ക് രഹിത് സാറിനെ. സോ ഞാൻ ക്യൂട്ട് ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ചേട്ടനെ ഞാൻ ഒറ്റയ്ക്കിട്ട ഒരു ഫീലാണ്. എൻ്റെ ചേട്ടനെ ഒറ്റയ്ക്കിട്ട് പോകുമ്പോഴുള്ള ഒരു ഫീൽ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് ആ അവസ്ഥയായിപ്പോയി ഗൈസ്. പ്ലീസ് ഡോണ്ട് അണ്ടർഎസ്റ്റിമേറ്റ് മീ. എനിക്ക് വളരെയധികം സങ്കടമുണ്ട് ഈ അവസരത്തിൽ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ നിങ്ങളുടെ ഈ സ്നേഹവും ലവ് ആൻഡ് കെയർ എല്ലാം കണ്ട് വളരെയധികം ഷോക്കായിട്ടിരിക്കുകയാണ്. വളരെയധികം സങ്കടമുണ്ട്. ഐ ഡിസപ്പോയിൻറ്റഡ് ഓൾ യു ഗൈസ്. പ്ലീസ് ഫോർഗീവ് മീ. എന്നോട് ക്ഷമിക്കണം എല്ലാവരും. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ വെറും 10 ദിവസം കൊണ്ട് ഷോ ജസ്റ്റ് ഒരു ബാക്ക് പെയിന് വേണ്ടി ക്യുറ്റ് ചെയ്ത് വന്നതിൽ എന്നോട് പലർക്കും ദേഷ്യം കാണും. ബട്ട് ഇറ്റ്സ് നോട്ട് ജസ്റ്റ് ബാക്ക് പെയിൻ. എനിക്ക് അതുപോലെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ് ഞാൻ ക്വിറ്റ് ചെയ്തത് ഷോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ ഇത്രയധികം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന്. ഇത്രയധികം എനിക്ക് വേണ്ടി അഫെക്ഷനേറ്റ് ആൻഡ് ലവ് ആൻഡ് കെയർ എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. വളരെയധികം സന്തോഷമുണ്ട്. താങ്ക് യു സോ മച്ച് എവറി വൺ. താങ്ക് യു സോ മച്ച് ഗായ്സ്. എനിക്ക് ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും ലവും കെയറും എന്നോട് ഫ്യൂച്ചറിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ടല്ല എൻ്റെ സ്ട്രെങ്ത്.
So thank you so much, guys. Be with me always. Pray for my speedy recovery. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചിലപ്പം എനിക്ക് ബിഗ് ബോസിൽ തിരിച്ചു വരാൻ സാധിക്കും. സോ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. പ്ലീസ് പ്ലീസ് സപ്പോർട്ട് മീ. പ്ലീസ് ഗിവ് മീ യുവർ ലവ്. യുവർ ലവ് ഇസ് മൈ മോട്ടിവേഷൻ. പ്ലീസ് പ്ലീസ് സപ്പോർട്ട് മീ. താങ്ക് യു സോ മച്ച് ഗായ്സ്. ഐ ലവ് യു ഓൾ. ഐ ലവ് യു ഓൾ സോ മച്ച്.